രാഷ്ട്രീയത്തിലും വാണിജ്യ രംഗത്തും വിനോദസഞ്ചാര രംഗത്തുമെല്ലാം പ്രത്യേകമായ ഒരിടം കണ്ടെത്തിയ നാടാണ് ഗുജറാത്ത്. നിർമ്മിതിയും പ്രാർത്ഥനകളും ചരിത്രവും വിത്തുകളുമെല്ലാം ചേർന്ന് വിശ്വാസികളെയും സഞ്ചാരികളെയും ഒരുപോലെ ആകർഷിക്കുന്ന ഇവ ഓരോ നാടിന്റെയും അടയാളങ്ങൾ കൂടിയാണ്. അത്തരത്തിലൊരിടമാണ് ഗുജറാത്ത്. ഭൂമിശാസ്ത്രപരമായ പ്രത്യേകതകൾ മാത്രമല്ല വ്യത്യസ്തങ്ങളായ സംസ്കാരവും പ്രകൃതി സൗന്ദര്യവുമെല്ലാം ഈ നാടിന്റെ പ്രത്യേകതയാണ്. അതിനൊപ്പം തന്നെ എടുത്തു പറയേണ്ടവയാണ് ഇവിടുത്തെ ക്ഷേത്രങ്ങൾ. അതിലൊന്നാണ് മൊതേര സൂര്യക്ഷേത്രം. സൂര്യദേവനായി സമർപ്പിച്ചിരിക്കുന്ന ഈ ക്ഷേത്രം ഗുജറാത്തിലെ ഏറ്റവും വലിയ പ്രത്യേകത കൂടിയാണ്. ചാലൂക്യ വംശമാണ് ഈ ക്ഷേത്രം നിർമ്മിച്ചത്. BC 1026-27 കാലയളവിൽ പുഷ്പാവതി നദിയുടെ തീരത്ത് ചാലൂക്യ രാജാക്കന്മാർ പണികഴിപ്പിച്ച ഈ ക്ഷേത്രം നിർമ്മിതികളുടെ മഹാത്ഭുതമാണ്. സൂര്യദേവന് വേണ്ടി സമർപ്പിച്ചിരിക്കുന്ന ഈ ക്ഷേത്രം ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യയാണ് ഇപ്പോൾ സംരക്ഷിച്ചു വരുന്നത്. യുനെസ്കോയുടെ ലോക പൈതൃക സ്മാരക പട്ടികയിലെ ക്ഷേത്രം കൂടിയാണ് ഇത്. BC 1024-25 ഇടയിലായി ഗസ്നിയിലെ മഹ്മൂദ് ഭീമയുടെ സാമ്രാജ്യം ആക്രമിച്ചിരുന്നു. ഏകദേശം 20,000 സൈനികർ വന്നിട്ടും അവർക്ക് കാര്യമായി മുന്നേറുവാനായില്ല. ചരിത്രകാരനായ AK മജുംദാർ പറയുന്നതനുസരിച്ച് ഈ വിജയത്തിന്റെ ഓർമ്മയ്ക്കാണത്രേ ഈ സൂര്യക്ഷേത്രം നിർമ്മിച്ചത്. സൂര്യകുണ്ട്, സഭാകുണ്ട്, ഗൂഡാകുണ്ട് എന്നിങ്ങനെ മൂന്ന് ഭാഗങ്ങളായി കാണപ്പെടുന്ന ക്ഷേത്രത്തിന്റെ ചുമരുകളിൽ ദേവന്മാർ, പൂക്കൾ, മൃഗങ്ങൾ, പക്ഷികൾ എന്നിവയെല്ലാം അതിമനോഹരമായി കൊത്തിവെച്ചിരിക്കുന്നത് കാണാൻ സാധിക്കും. ഏറ്റവും അധികം കൊത്തുപണികൾ കാണാൻ സാധിക്കുന്നത് ക്ഷേത്രത്തിന്റെ പുറംഭാഗമായ ഗൂഡാകുണ്ടിലാണ്. ഗുജറാത്തിന്റെ പ്രൌഢി ഉയർത്തുന്ന നിർമ്മിതികളിലൊന്നായാണ് ഇത് അറിയപ്പെടുന്നത്. അത്രയും മനോഹരമായ നിർമ്മാണ രീതിയാണ് ഇതിന് അവലംബിച്ചിരിക്കുന്നത്. രാവും പകലും ഒരുപോലെയുള്ള ദിവസങ്ങളിൽ സൂര്യന്റെ കിരണങ്ങൾ ശ്രീകോവിലിനുള്ളിൽ ആദ്യമെത്തുന്ന രീതിയിലാണ് ക്ഷേത്ര നിർമ്മാണം. 52 തൂണുകളിൽ താങ്ങി നിർത്തിയിരിക്കുന്ന രീതിയിലാണ് സഭാമണ്ഡപിനെ കാണാൻ കഴിയുക. രാമായണം, മഹാഭാരതം, ശ്രീകൃഷ്ണന്റെ ജീവിതം എന്നീ ഇതിഹാസ കഥകളിലെ പ്രധാന സംഭവങ്ങൾ ഈ ചുമരുകളിൽ വിസ്മയം തീർത്തിരിക്കുന്നത് കാണാം. അതിമനോഹരമായ കൊത്തുപണികളാലും മറ്റും നിർമ്മിച്ചിരിക്കുന്നതാണ് ക്ഷേത്രത്തിന്റെ ഏറ്റവും പുറംഭാഗമായ ഗൂഢാമണ്ഡപം. അന്ന് നിർമ്മിച്ചിരിക്കുന്നതിന്റെ അതേ ഭംഗി ഇന്നും ഇവിടെ കാണാം. വ്യത്യസ്ത തരത്തിലുള്ള കൊത്തുപണികൾ ഇവിടെ ചുവരുകളിൽ ധാരാളമുണ്ട്. രാമാകുണ്ട്, സൂര്യകുണ്ട് എന്നീ പേരുകളിൽ അറിയപ്പെടുന്ന കുളമാണ് മറ്റൊരു ആകർഷണം. പണ്ടുകാലത്ത് ജലസംഭരണിയായി കണക്കാക്കിയിരുന്നു. കുളത്തിലേക്കിറങ്ങാൻ 108 പടികളാണ് ഉള്ളത്. ഈ പടികൾ ഗണപതി, ശിവൻ, ശീതളമ എന്നിവർക്കായി സമർപ്പിക്കപ്പെട്ടിരിക്കുന്നു. പണ്ടുകാലത്ത് ജലസംഭരണിയായാണ് ഇത് ഉപയോഗിച്ചിരുന്നത്. എല്ലാ വർഷവും 3 ദിവസമായി നടത്തിവരുന്ന മൊതേര ഡാൻസ് ഫെസ്റ്റിവൽ അഥവാ ഉത്തരാർദ്ധ മഹോത്സവ ആണ് മറ്റൊരു പ്രത്യേകത. ജനുവരിയിലെ 3-ാം ആഴ്ചയിലെ ഉത്തരായന മഹോത്സവത്തിന്റെ തുടർച്ചയായി ആഘോഷിച്ചു വരുന്നതാണ് ഇത്. ക്ഷേത്രത്തിന്റെ ചരിത്രവും സംസ്കാരവും നിലനിർത്തുന്നതിന് വേണ്ടിയാണ് ഇത്തരമൊരു ആഘോഷം നടത്തുന്നത്. ന്യൂസ് ഡെസ്ക്, ബ്രേവ് ഇന്ത്യ ന്യൂസ്.